വെൽക്കം ബാക്ക് എവരിവൺ. അപ്പോൾ നമുക്കിന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്, അൺബോക്സിങ് ആൻഡ് ഇൻസ്റ്റാളേഷൻ വീഡിയോ ആണ്. റോയൽ എൻഫീൽഡിൻ്റെ നമുക്കൊരു ഹാൻഡ് ഗാർഡ് കിട്ടിയിട്ടുണ്ട് ഹിമാലയൻ്റെ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ഹിമാലയനിലേക്ക് ഫിക്സ് ചെയ്യും, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതുകൂടാതെ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ആലുവയിൽ നിന്നുള്ള ഷോറൂമിൽ നിന്ന് മേടിച്ചതാണ്. MRP വന്നിട്ട് 2200 നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതൊക്കെയാണ് അൺബോക്സിങ് ചെയ്തപ്പോൾ ഉള്ള ഐറ്റംസ്. അതായത് ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ, ഹാൻഡ് ഗാർഡ് എങ്ങനെ വയ്ക്കാം എന്നുള്ളൊരു ഇൻസ്റ്റാളേഷൻ ഗൈഡ് ഉണ്ട് ഹാൻഡ് കിറ്റിൻ്റെ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിലുള്ള പാർട്സ് എന്തൊക്കെയാണെന്ന് ഉള്ളതിൻ്റെ ഒരു ചെക്ക് ലിസ്റ്റാണ്. ഹാൻഡ് ഗാർഡ് ലെഫ്റ്റ് 1, റൈറ്റ് 1, ബാർ എൻഡ് പാർട്ട് 2, ഒരു അലൻ സ്ക്രൂ 2, കാറ്റലോഗ് ബുക്ക് 1. ഇത്രയും പ്രൊഡക്റ്റാണ് ഇതിനുള്ളത്. അതായത് ഇതാണ് 2 ഹാൻഡ് ഗാർഡ്സ്. പിന്നെ ഇത് പിന്നെ 2 ബാറൻസ് 2. ഇത് എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് മോഡലാണ്, കട്ടി വളരെ കുറവാണ്. പിന്നെ അതിൻ്റെ സ്ക്രൂ 2 സ്ക്രൂ. കാരണം എനിക്ക് തോന്നുന്ന സ്റ്റോക്ക് ഒരു നല്ല കനമുള്ളതാണ്, പക്ഷെ ഇതിൽ വന്നേക്കുന്നത് കുറച്ച് കനം കുറവുള്ള പ്രൊഡക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഹാൻഡ് ഗാർഡ്സിനായിട്ട് നല്ല വെയിറ്റാണ്, ഏകദേശം നല്ലൊരു വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇൻസ്റ്റാളേഷനിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു 60 mm അലക്കി വെച്ചിട്ട് നമ്മുടെ സ്റ്റോക്ക് എൻഡ് ബാർ ഫസ്റ്റ് അഴിച്ചെടുക്കുക, 2. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ബാറൻസ് വച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് ഈ ഗാർഡ് വെച്ചിട്ട് ടൈറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റും റൈറ്റും ഇപ്പോൾ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 3 മിനിറ്റ് മതി ഇത് ഫിക്സ് ചെയ്യാനായിട്ട്. ആദ്യം തന്നെ അതിൻ്റെ സ്ട്രോക്ക് വരുന്നേക്കണ എൻഡ് ബാർ അഴിച്ചു മാറ്റുക, അത് കഴിഞ്ഞിട്ട് പുതിയ എൻഡ് ബാർ വയ്ക്കുക, വീണ്ടും അല്ലെങ്കിൽ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ടൈറ്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു നല്ല രീതിയിൽ നമ്മൾ കറക്റ്റ് പൊസിഷനിൽ, അതായത് ആ സ്റ്റീൽ റോഡ് നമ്മുടെ ബ്രേക്കിൻ്റെ പൊസിഷനിൽ വെച്ചിട്ട് അലൈൻ ചെയ്തിട്ട് ടൈറ്റ് ചെയ്യുക. അതാകുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ലിവറിൽ യാതൊരു പ്രശ്നം വരില്ല. അപ്പോൾ ആ രീതിയിൽ വേണം, അലൈൻ ചെയ്തിട്ട് വേണം ഇത് ടൈറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞു. വണ്ടി സെറ്റായി. പൊളി സാധനം.